അല്ലാഹുവിനെ മതിമറന്ന് ജീവിക്കുന്നവരുണ്ടല്ലോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിലക്കിയ കച്ചവടങ്ങളുമായി ബന്ധപ്പെടുന്നവരുണ്ടല്ലോ, അല്ലാഹു ഇഷ്ടപ്പെടാത്ത കച്ചവട സാധനങ്ങളെ കച്ചവടം ചെയ്യുന്നവരുണ്ടല്ലോ. ഫൈനലഹു മഈശതല്ലൻകാ, അവരുടെ ജീവിതത്തിൽ നാം കുടുസായ ജീവിതം നൽകുമത്രേ, അവരുടെ ജീവിതത്തിൽ നാം ഞെരുക്കം നൽകുമത്രേ, അവരുടെ ജീവിതത്തിൽ ഇടുക്കം നൽകുമത്രേ, അവരുടെ ജീവിതത്തിൽ മാന്ദ്യത നൽകുമത്രേ. അവരെത്ര കച്ചവടം ചെയ്താലും ആ കച്ചവടത്തിൽ ഒരു ബർക്കത്തോ ഒരു സമാധാനമോ ഒരു മനഃശാന്തിയോ ഉണ്ടാവുകയില്ല. കാരണം ഫൈനലഹു മൈഷതല്ലൻകാ, അവരുടെ കച്ചവടവും അവരുടെ ജീവിതവും കുടുസായ ജീവിതമാണ്, ഞെരുക്കമേറിയ ജീവിതമാണ്. നാളെ ഖിയാമത്ത് നാളിൽ അവർ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് കണ്ണു കാണാത്ത അന്ധന്മാരെ പോലെയാണ്. മരിക്കുന്ന സമയത്ത് അവന് കണ്ണു കാഴ്ചയുള്ളവനായിരുന്നു, മരിക്കുന്ന സന്ദർഭത്തിൽ അവൻ കണ്ണു കാഴ്ചയുള്ളവനായിരുന്നു, ദീർഘദൃഷ്ടിയോടുകൂടി കണ്ടവനാണ്, എല്ലാം മനത്തറിഞ്ഞവനാണ്, മനസ്സിലാക്കിയവനാണ്. പടച്ച റബ്ബേ, അർശിന്റെ തണലൊന്ന് കാണാൻ, അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുവജുഹൊന്ന് കാണാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ റബ്ബേ, സാധിക്കുന്നില്ലല്ലോ റബ്ബേ. ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നു, ദീർഘദൃഷ്ടിയോടുകൂടി എല്ലാം കണ്ടവനാണ്, മനസ്സിലാക്കിയവനാണ്. റബ്ബേ, നീ എന്നെ ഇപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിച്ചത് അന്ധനായിട്ടാണ് അല്ലാ, അന്ധനായിട്ടാണ് അല്ലാ. ലിമഹശർതനി അഅമാ, എന്തേ റബ്ബേ നീ എന്നെ അന്ധനാക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചത്. ഖാല റബ്ബി ലിമഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ, قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى. നിന്റെ മുന്നിലല്ലേ ഖുർആൻ പാരായണം നടത്തിയത്, ദുനിയാവിൽ നിന്റെ മുന്നിൽ ഹറാമായ കച്ചവടം ഇതാണ്, ഹലാലായ സമ്പാദ്യം ഇതാണ്, ഇത് കഴിക്കരുതേ, അത് കഴിച്ചാൽ നരകത്തിലാണ്, ഇത് കഴിക്കണേ, ഇതല്ലാതെ സ്വർഗത്തിൽ വേറെ വഴിയില്ല, ഹറാമിന്റെ അംശം നിന്റെ കച്ചവടവുമായി കൂട്ടിയിണക്കരുതേ, സമ്പത്തുമായി കൂട്ടിക്കുഴക്കരുതേ, നിന്റെ മക്കൾക്ക് കൊടുക്കരുതേ, മഹല്ലുകാർക്ക് കൊടുക്കരുതേ, ദാവപ്പെട്ട ദരിദ്രവാസികൾക്ക് കൊടുക്കരുതേ എന്ന് പരിശുദ്ധമായ ആയത്ത് നിന്റെ മുന്നിൽ ഓതിയപ്പോ ദുനിയാവിലെ കുറച്ച് സമ്പത്തിനെ പ്രേമിച്ചുകൊണ്ട്, ദുനിയാവിൽ ഒരു മണിമാളികയെ മോഹിച്ചുകൊണ്ട്, ദുനിയാവിൽ ഒരു പദവിക്ക് വേണ്ടി, ദുനിയാവിൽ അലങ്കാരത്തിന് വേണ്ടി, ദുനിയാവിൽ ഒരു അന്തസ്സിന് വേണ്ടി, ദുനിയാവിൽ ഒരു കത്തേരയ്ക്ക് വേണ്ടി അല്ലാന്റെ ആയത്തിനെ മാറ്റിവെച്ചവനല്ലേ, അത് നീ മറന്നവനല്ലേ. എത്രയെത്ര ആയത്തുകളാണ് ഈ പരിശുദ്ധമായ മാലിക് ദിനാറിന്റെ മണ്ണിൽ ഹൃദയത്ത് വെച്ച് നിന്റെ മുന്നിൽ ഓതി കേൾപ്പിച്ചത്. അതെല്ലാം നീ മറന്നവനല്ലേ, പുച്ഛിച്ച് തള്ളിയവനല്ലേ. ഇന്നേ ദിവസം അല്ലാഹു പറയുകയാണ്, ഞാനും നിന്നെ മറന്നുപോയി. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഞാനും നിന്നെ മറന്നുപോയി. അന്ന് നീ എന്നെ മറന്നില്ലേ, അപ്പൊ ഞാനും നിന്നെ മറന്നു, അത്രേ ഉള്ള വിഷയം. നേരെ അങ്ങോട്ടോ, ഞാൻ അല്ലാ റോ, ഇവിടെ വഴിയില്ല, നേരെ വണ്ടി വിട്ടോ നരകത്തിലേക്ക്. നഊദു ബില്ല, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അവർക്കാണ് നരകം, അവർക്കാണ് അല്ലാന്റെ റസൂല് പറഞ്ഞത്, ഹറാമ തിന്നിട്ട് മരിച്ചു പോകുന്നവരെ, മരിച്ചു പോകുന്നവരെ. പരിശുദ്ധമായ ഈ ആയത്തിറങ്ങിയപ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സുബ്ഹി നമസ്കാരത്തിന് മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിലെ മിമ്പറിന്റെ മിഹ്റാബിന്റെ ഓരത്ത് വന്ന് ചാരിയിരുന്നു കൊണ്ട് അല്ലാന്റെ റസൂല് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ആയത്ത് ഓതിയിട്ട് പറയുകയാണ്, ഏ സഹാബാ, ഈ ആയത്ത് ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയുവോ, ആരുടെ മേലാണെന്നറിയുവോ, എന്ത് ണെന്നറിയുവോ, ഏ സഹാബാതിഹി, ഈ ആയത്തിറങ്ങിയത് എന്തിന്റെ പേരിലാണെന്നറിയുവോ. സഹാബത്ത് പറയുകയാണ്, നബിയെ, അല്ലാഹു റസൂലും അല്ലാതെ ഞങ്ങൾക്കറിയില്ല നബിയെ. ബഹുമാനപ്പെട്ട സഹാബാക്കൾ മറുപടി പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ആരൊരാള് ദുനിയാവിൽ വെച്ച് അല്ലാ
അല്ലാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും അല്ലാഹു അനുവദിച്ചതിനെ നിഷിദ്ധമാക്കുകയും ഹലാലായ സമ്പത്തിനോടൊപ്പം ഹറാമിനെ കൂട്ടിക്കുഴയ്ക്കുകയും ചെയ്തുവോ, അവന്റെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവെക്കപ്പെടുമ്പോ ആ കബർ അവനെ ഞെരുക്കിക്കളയും സഹാബ, ആ കബർ അവനെ ഞെരുക്കിക്കളയും സഹാബ, ആ കബറിൽ വിശാലത കിട്ടില്ല സഹാബ. ആയിരക്കണക്കായ ആളുകൾ അവന്റെ മയ്യത്ത് നമസ്കരിപ്പിച്ച ആമൃത ശരീരം പള്ളിക്കാട്ടിന്റെ ഇരുണ്ട മുറിക്കകത്തേക്ക് കൊണ്ടുവച്ച് മൂന്നുപടി മണ്ണ് വാരിയിട്ട് അസ്സലാമു അലൈക്കും ദാര ഖൗമി മുഅ്മിനീൻ എന്ന് പറഞ്ഞ് ഏഴു ചുവട്ടടി പുറകോട്ട് വെക്കേണ്ട താമസം അതാ രണ്ട് ഭീകര രൂപങ്ങൾ കടന്നു വരികയാണ്. ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ തട്ടി ഉണർത്തിയിട്ട് ചോദിക്കുമ്പോ, അവന്റെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ, നീ നിന്റെ പള്ളയിൽ സൂക്ഷിച്ച സമ്പത്ത് ഹറാമിന്റെ സമ്പത്താണോ അതോ ഹലാലിന്റെ സമ്പത്താണോ എന്ന് അവനോട് ചോദിക്കപ്പെടുമ്പോ അവൻ എനിക്കറിയില്ല എന്റെ നാശമേ, എനിക്കറിയില്ല എന്റെ നാശമേ, ദുനിയാവിന്റെ കുറഞ്ഞ സുഖത്തിന് വേണ്ടി, രസത്തിന് വേണ്ടി, പ്രേമത്തിന് വേണ്ടി, അഭിലാഷത്തിന് വേണ്ടി, വ്യാമോഹത്തിന് വേണ്ടി, ആനന്ദത്തിന് വേണ്ടി, ദുനിയാവിന്റെ പദവിക്ക് വേണ്ടി, അന്തസ്സിന് വേണ്ടി അല്പസ്വല്പം ഹറാമിലേക്ക് ചാഞ്ഞു പോയവനാണ്. അള്ളാഹുവേ, ദുനിയാവിന്റെ രസത്തിൽ ഞാൻ വീണുപോയവനാണ്, ദുനിയാവിന്റെ പ്രേമത്തിൽ കുടുങ്ങിപ്പോയവനാണ്. ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഞാൻ കേട്ടിട്ട് പോലും എന്റെ കച്ചവടത്തിൽ ഹറാമ് വലിച്ചെറിയാൻ ഞാൻ തയ്യാറല്ല. ലോട്ടറി കച്ചവടക്കാരനായി ജീവിച്ചു, പലിശക്കാരനായി ജീവിച്ചു. അള്ളാഹുവേ, തായ്ലൻഡ് ലോട്ടറിയുടെ ഏജന്റായി ഞാൻ ജീവിച്ചവനാണ്, ആരാന്റെ കടയിൽ നിന്ന് അടിച്ചു മാറ്റിയവനാണ്, മോഷ്ടിച്ചവനാണ്. അള്ളാഹുവേ, ഹലാലായ കച്ചവടം മറച്ചു വെച്ച് ദുനിയാവിൽ ഒരു പുര കെട്ടുന്നതിന് വേണ്ടി, മക്കളെ കെട്ടിക്കുന്നതിന് വേണ്ടി, ദുനിയാവിൽ കുറച്ച് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടി, ദുനിയാവിൽ പേരും പ്രശസ്തിക്കും വേണ്ടി, നാദാ ദുനിയാവിൽ ഹറാമിലേക്ക് ഞാൻ വീണുപോയി. അല്ലാ റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ഒരു ചാൻസ് കൂടി നൽകണേ അല്ലാ, ഒരവസരം കൂടി നൽകണേ അല്ലാ, എന്നെ ദുനിയാവിലേക്ക് മടക്കണേ റബ്ബേ. ഇനി മേലിൽ ഹറാമിന്റെ കച്ചവടം എനിക്ക് വേണ്ട അല്ലാ, എനിക്ക് വേണ്ട അല്ലാ, ഹലാലല്ലാത്ത ഒരു സമ്പാദ്യം എനിക്ക് വേണ്ട റബ്ബേ, എനിക്ക് വേണ്ട റബ്ബേ. അഖ്രിജ്നാ, ഒരു ചാൻസ് കൂടി ഒരു അവസരം കൂടി നൽകി മടക്കണേ റബ്ബേ, മടക്കണേ റബ്ബേ. ഇല്ല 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 ഇല്ല, അത് ഭൂമുഖത്താണ്, ആരുടെ മണ്ണിന്റെ മുകളിലാണ്. പള്ളിക്കാട്ടിലേക്ക് ജനങ്ങൾ നിന്റെ മയ്യത്ത് കൊണ്ടുവരുവില്ലേ, അതിന് മുമ്പുള്ള സമയത്താണ് നിന്റെ ഈ വിലാപം അല്ലാഹു ഒരു പക്ഷേ കേൾക്കാം. ഈ കബറിന്റെ അകത്തളത്തിൽ നിന്റെ വിലാപം കേൾക്കാൻ ആരുമില്ല, ആരുമില്ല. സംസാരിക്കരുതടാ, മിണ്ടാതിരിക്കടാ, നിനക്കിപ്പോൾ സംസാരിക്കാൻ അവകാശമില്ലടാ, അവകാശമില്ലടാ. നിന്ദ്യനായി, നിസാരനായി, നികൃഷ്ടനായി ഈ നരകത്തിലേക്ക് പോയി വീഴടാ. നിന്റെ വിഭവങ്ങൾ ആ നരകത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, ദുനിയാവിൽ വെച്ച് ആരൊരാൾക്ക് ഞെരുക്കമായ ജീവിതമാണോ അല്ലാഹു നൽകുന്നത്, അവന്റെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ പടച്ച തമ്പുരാൻ ആ കബറിലേക്ക് 99 പാമ്പിനെ അയക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂല് ഈ ആയത്തോതിയിട്ട് വിവരിച്ചു കൊടുക്കുകയാ, അവന്റെ കബർ അവനെ ഞെരുക്കുമത്രേ, അവന്റെ കബർ കുടിസാകുമത്രേ, അവനെ പിഴിയുമത്രേ, അവന്റെ ഇരു സൈഡിലുള്ള വാരിയല്ലുകൾ കോർക്കപ്പെട്ട നിലയിൽ അവന്റെ കബർ അവനെ ഞെരുക്കുമ്പോ മാത്രമല്ല, യുസല്ലത്തല്ലാഹു അലൈഹി 99 ഹയ്യാ, 99 പാമ്പുകളെ ആ കബറിലേക്ക് അല്ലാഹു നിയോഗിക്കുകയാണ്.
ഓരോ പാമ്പിനും ഏഴ് തലകളാണുള്ളത് സഹാബ. നെറ്റ് പരിശോധിക്കുന്നവരല്ലേ, നെറ്റ് പരിശോധിക്കുന്നവരല്ലേ. രണ്ട് തലയുള്ള പാമ്പിനെ കാണാം, മൂന്ന് തലയുള്ള പാമ്പിനെ കാണാം. ഇതെല്ലാം നമ്മുടെ മുന്നിൽ 21-ാം നൂറ്റാണ്ടിൽ വർത്തമാന കാലഘട്ടങ്ങളിൽ നമ്മുടെ കൈവെള്ളയിൽ ഈ അത്ഭുത സംഭവങ്ങൾ കാണുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് എത്ര യാഥാർത്ഥ്യമാണെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കിക്കൊള്ളണമേ. ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തു വരെ എല്ലാവരും നമ്മോടൊപ്പം ഉണ്ടാകും. ഒരാള് മരിച്ചാൽ ആ മയ്യത്ത് കുളിപ്പിക്കാൻ നാട്ടുകാരുണ്ടാകും, ആ മയ്യത്ത് പൊതിയാൻ ആളുകൾ ഉണ്ടാകും. ആ മയ്യത്തെടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ആ സന്തൂക്കിന്റെ കാലിൽ പിടിക്കാൻ ആളുകൾ ഉണ്ടാകും, ആ മയ്യത്തിനെ ചുമക്കാൻ ആളുകൾ ഉണ്ടാകും, ആ മയ്യത്ത് നമസ്കരിക്കാനും ആയിരക്കണക്കായ ആളുകൾ ഉണ്ടാകും. ഈ കിടക്കുന്ന 10,000-ക്കണക്കായ സഹോദരന്റെയും സഹോദരങ്ങളുടെയും ഇടയിലേക്ക് ആ മയ്യത്തിനെ ഇറക്കി വെച്ച് സകലമാന മനുഷ്യരും അവിടെ നിന്ന് വിട പറയുമ്പോ അവനൊറ്റയ്ക്കാണ്, അവനൊറ്റയ്ക്കാണ്, അത് മറന്നു പോകരുതേ, മറന്നു പോകരുതേ. അതാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്. ഇദാ വുളിഅത്തിൽ ജനായിസോ ഫഹതമല ഹർജാലു അലാ ഇനാഖിം ഫഇൻ കാനത സാലിഹാ ഖാലത ലി അഹ്ലിഹാ ഖദ്ദിമൂനി. സാലിഹായ അമലുകളെ ചെയ്യണമേ, സൽകർമ്മങ്ങൾ ചെയ്യണമേ, അല്ലാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കണമേ. ഇടപാടുകളാകട്ടെ, കൊടുക്കൽ വാങ്ങലുകളാകട്ടെ, കച്ചവടങ്ങളാകട്ടെ, നാം കഴിക്കുന്ന ഭക്ഷണങ്ങളാകട്ടെ, അത് ഹലാലാകണേ, ഹലാലാകണേ. ആ ഹലാലായത് തിന്നും കൊടുത്തും ജീവിച്ച മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അവന്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകാൻ ജനങ്ങൾ എടുക്കുമ്പോ ആ മയ്യത്ത് വിളിച്ചു പറയുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയും. വേഗത്തിൽ എന്നെ കൊണ്ടുപോകണമേ, ഈ ദുനിയാവിൽ ജീവിച്ചതിനേക്കാൾ സന്തോഷകരമായ ജീവിതമാണ് എനിക്ക് കബറിലുള്ളത്, കബറിലുള്ളത്. അതുകൊണ്ട് എന്നെ നിങ്ങൾ ഐസ് പെട്ടിയിൽ വെക്കരുതേ, വെക്കരുതേ. എന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതേ. എന്റെ മയ്യത്ത് വളരെ വേഗത്തിൽ നിങ്ങൾ കൊണ്ടുപോയി പള്ളിയിലേക്ക് ഇടണമേ. സാലിഹീങ്ങളായ മനുഷ്യൻ വിളിച്ചു പറയും, ഹലാല് സമ്പാദിച്ചവൻ വിളിച്ചു പറയും, ഹലാല് തിന്നവൻ വിളിച്ചു പറയും, ഹലാല് കൊടുത്തവൻ വിളിച്ചു പറയും. അവന്റെ മയ്യത്ത് ഖബറിലേക്ക് പോകുമ്പോ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടതില്ല, അവർ പ്രയാസപ്പെടേണ്ടതില്ല, അവർക്ക് സന്തോഷമാണ്. ദുനിയാവിൽ അവന്റെ ഭാര്യയെക്കാളും അവന്റെ മക്കളെക്കാളും അവന്റെ കുടുംബത്തെക്കാളും അല്ലാഹു അവനെ ഖബറിൽ സന്തോഷിപ്പിക്കും. അത്രേ മറിച്ച് പലിശക്കാരന്റെ മയ്യത്താണ് ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നതെങ്കിൽ, ലോട്ടറി കച്ചവടക്കാരന്റെ മയ്യത്താണ് ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നതെങ്കിൽ, കഞ്ചാവടിക്കുന്നവന്റെ മയ്യത്താണ്, മദ്യപാനിയുടെ മയ്യത്താണ്, ബിയറടിക്കുന്നവന്റെ മയ്യത്താണ്, വീഞ്ഞു കുടിക്കുന്നവന്റെ മയ്യത്താണ്, വ്യഭിചാരിയുടെ മയ്യത്താണ്, അഹങ്കാരിയുടെ മയ്യത്താണ്, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ മാനിക്കാതെ കച്ചവടം ചെയ്ത് ജീവിച്ചവന്റെ മയ്യത്താ. ഈ ജനങ്ങളെല്ലാം തോളിലേറ്റി പള്ളിയിലേക്ക് പോകുന്നതെങ്കിൽ കാലത്തിൽ അഹ്ലിഹാ ആ മയ്യത്ത് കട്ടിലിൽ കിടന്ന് ആ മയ്യത്ത് വിളിച്ചു പറയുമത്രേ, ഐന തസ്ഹബൂന ബിഹാ യാ വൈലഹും യാ വൈലഹും. എന്നെ വഹിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യ മക്കളെ, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം. ഐന തസ്ഹബൂന ബിഹാ, എന്നെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുക? അഖിറൂനീ, എന്നെ എന്റെ വീട്ടിലേക്ക് സ്വദേശത്തേക്ക് മടക്കണേ, ആ കബറിലേക്ക് കൊണ്ടുപോകരുതേ. ആ കബറിൽ പാമ്പുകളാണ്, പാമ്പുകളാണ്, തേളുകളാണ്. 99 പാമ്പുകൾ ഈ അഹങ്കാരിയുടെ മയ്യത്തിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഇഴയുകയാണ്, കിടക്കുകയാ. ഒന്ന് വേഗത്തിൽ കൊണ്ടുവരണേ. ആ മയ്യത്തിനെ നോക്കിക്കൊണ്ട് കബർ ചിരിച്ചുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് പുച്ഛഭാവത്തിൽ വിളിച്ചു പറയുകയാണ്, ഏ അഹങ്കാരിയായ മയ്യത്തെ, നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരുക്കി വെച്ചത് പാമ്പുകളാണ്, പാമ്പുകളാണ്, തേളുകളാണ്. ഹാദാ മാ അഅദതു തുലക, ഇതെല്ലാമാണ്